സഹകരണ മേഖലയെ ബാധിച്ചിരിക്കുന്ന വ്യാപക അഴിമതിയിൽ നിന്നും മോചിപ്പിക്കാൻ സഹകരണ ബാങ്കുകളുടെ ത്രിതല സംവിധാനം പുനഃസ്ഥാപിക്കണമെന്ന് സഹകാർ ഭാരതി. സംസ്ഥാന സമ്മേളനത്തിൽ അംഗീകരിച്ച പ്രമേയത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. സഹകാർ ഭാരതി ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ ഉദയ വാസുദേവ് ജോഷി സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചക്കുളത്തുകാവിൽ നടന്ന സഹകാർ ഭാരതിയുടെ സംസ്ഥാന സമ്മേളനത്തിലാണ് സഹകരണ മേഖലയെ ബാധിച്ചിരിക്കുന്ന അഴിമതി തുടച്ചു നീക്കാൻ ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. സഹകരണ മേഖലയെ ബാധിച്ചിരിക്കുന്ന വ്യാപകമായ അഴിമതിയിൽ നിന്ന് മോചിപ്പിക്കാൻ സഹകരണ ബാങ്കിന്റെ ത്രിതല സംവിധാനം പുനഃസ്ഥാപിക്കണമെന്ന് സഹകാർ ഭാരതി സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സഹകരണ ബാങ്കുകളെ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെടുത്താനും അഴിമതിയുടെ കേന്ദ്രീകൃത സ്ഥാപനങ്ങളായി മാറ്റാനുമായി തുടങ്ങിയ കേരള ബാങ്കുകൾ കേന്ദ്ര സർക്കാർ നയങ്ങൾക്ക് എതിരാണെന്നും സഹകാർ ഭാരതി സംസ്ഥാന സമ്മേളനം കുറ്റപ്പെടുത്തി. സഹകരണ മേഖലയിലൂടെ സാധാരണക്കാരന്റെ ജീവിത നിലവാരം സംരക്ഷിക്കപ്പെടുമ്പോഴാണ് സാമൂഹ്യ നവോത്ഥാനം സാധ്യമാകൂ എന്ന് സഹകാർ ഭാരതി ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ ഉദയ വാസുദേവ് ജോഷി പറഞ്ഞു. സഹകാർ ഭാരതി ദ്വിദിന സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. That the cooperative movement is the only instrument which can help and assist the downtrodden class of society for its sustainable economic development. For the activists of Sahakar Bharati, he prescribed three basic principles that he gave a slogan, Bina Sanskar Nahi Sahakar. സ്വാഗത സംഘം ചെയർമാൻ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ബി.ജി. ഗോകുലൻ അധ്യക്ഷനായി. ശ്രീകൃഷ്ണാശ്രമം തിരുവല്ല മഠാധിപതി സ്വാമി നിർവീണാനന്ദ മഹാരാജ് തിരിതെളിച്ചു. RSS പ്രാന്തകാര്യവാഹ് ടി.വി. പ്രസാദ് ബാബു, സഹകാർ ഭാരതി ദേശീയ സമിതി അംഗം അഡ്വക്കേറ്റ് കരുണാകരൻ നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. RSS ദക്ഷിണ കേരള പ്രാന്ത പ്രചാരക് എസ്. സുദർശൻ സംഘടനാ സന്ദേശം നൽകി. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ശേഖരിച്ച വയനാട് സേവാനിധി സഹകാർ ഭാരതി ദക്ഷിണ ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി KR കണ്ണന് കൈമാറി. സഹകാർ ഭാരതി സംസ്ഥാന അധ്യക്ഷനായി അഡ്വക്കേറ്റ് കെ. കരുണാകരൻ നമ്പ്യാർ, ജനറൽ സെക്രട്ടറിയായി കെ. രാജശേഖരൻ, സംസ്ഥാന സമ്പർക്ക് പ്രമുഖായി D. പ്രസന്നകുമാർ എന്നിവരെ തിരഞ്ഞെടുത്തു. ജനം, കോട്ടയം.